നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. സ്പാർക്ക് മീഡിയ അവതരിപ്പിക്കുന്ന കാലമേ പർവ്വതീലു പറയൂ എന്ന കവിതാ സമാഹാരത്തിൽ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അക്ഷരത്താളുകളിൽ എന്നാണ് കവിതയുടെ പേര്. നമ്മൾ എഴുതുന്നതെന്തും മനനം ചെയ്യുമ്പോൾ, വീണ്ടും അവയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, അവയിൽ ആരൂഢമായതെന്തോ അല്ലെങ്കിൽ അവയിൽ ഉൾക്കൊണ്ടതെന്തോ അല്ലെങ്കിൽ അത് എങ്ങനെയായിത്തീർന്നു എന്നൊന്നും പറയാവതല്ല. ചിന്തിക്കുമ്പോഴും എഴുതുമ്പോഴും അതിൻ്റെ കാഴ്ചപ്പാടുകളിലും ഭാവനയിലും ഒക്കെ മാറ്റങ്ങൾ സംഭവിക്കാം. മാറ്റങ്ങൾ അനിവാര്യമാണ്. നമ്മുടെ മനസ്സിൽ തോന്നുന്ന ചിന്തകൾ ഒരു കവിതയായി മാറണമെങ്കിൽ അതിന് ചിലപ്പോൾ ദിനരാത്രങ്ങൾ വേണം, ആഴ്ചകൾ മാസങ്ങളും വേണം. ചില കവിതകൾ എഴുതിയിട്ടുള്ളത് 1-2 ആഴ്ചകളുണ്ടാണ്. എഴുതി തുടങ്ങുമ്പോൾ നല്ലൊരു ഒഴുക്കിൽ വരും, ഇടയ്ക്ക് എവിടെയോ നിന്നു പോകുന്നു. വീണ്ടും വായിക്കുകയും ചിന്തിക്കുകയും അതേപ്പറ്റി മനസ്സിൻ്റെ തലത്തിലിട്ട് ഉരുട്ടിയെടുക്കുകയും അതിലെ തെറ്റുകളും കുറ്റങ്ങളും എല്ലാം വ്യാഖ്യാനങ്ങളും എല്ലാം പല ഒരു മനസ്സിൽ കോറിയിട്ട് വീണ്ടും വീണ്ടും രചനയുടെ തീക്ഷ്ണഭാവം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഓരോ കവിതയുടെയും പിറവി. ചിലത് നന്നാവാം, ചിലത് മോശമാവാം, ചിലത് ഇത് കവിതയാണോ എന്ന് തോന്നിപ്പോകാം. എല്ലാം ചിന്തയുടെ അഗാധതലത്തിൽ നിന്നും വരുന്നതാണ്. എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ ചിന്തയും എൻ്റെ തോന്നലുകളും എൻ്റെ വിചാരധാരകളും എല്ലാം സമന്വയിക്കുമ്പോഴാണ് ഒരു കവിതയായി ജനിക്കുന്നത് എന്നാണ് എൻ്റെ തോന്നൽ. ക്ഷമിക്കണം. ആ തോന്നലിൽ നിന്നും ഉടലെടുത്ത ഒരു നല്ല കവിത എന്ന് എടുത്തു പറയാവുന്ന ഒന്ന് അക്ഷരത്താളുകളിൽ. അതിലെ ചില വരികൾ ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കാം. അക്ഷരത്താളിൽ എഴുതുന്നതെന്തും കാലത്തിൻ ചുമലിൽ പതിഞ്ഞിരിക്കും. അക്ഷരത്താൾ എഴുതുന്നതെന്തും കാലത്തിൻ ചുമലിൽ പതിഞ്ഞിരിക്കും. ആരോർക്കുമെന്നോ ആര് കാണുമെന്നോ അറിയാതെ കാലത്തിൻ വർണ്ണാഭമായ കാഴ്ചകളിൽ ഈ അക്ഷരങ്ങളും തെളിമ പൂണ്ടു നിൽപ്പൂ. ഈ അക്ഷരങ്ങളും തെളിമ പൂണ്ടു നിൽപ്പൂ. അക്ഷരങ്ങളാൽ എഴുതുന്നതെന്തും കാലത്തിൻ ചുമരിൽ പതിഞ്ഞിരിക്കും. ആര് ഓർക്കുമെന്നോ ആര് കാണുമെന്നോ അറിയാതെ കാലത്തിൻ വർണ്ണാഭമായ കാഴ്ചകളിൽ ഈ അക്ഷരത്താളികളിൽ പൂണ്ടു നിൽക്കും. ഇതിനെ തുടർന്നുള്ള വരികളും അതിൻ്റെ ദൃശ്യാവിഷ്കാരവും നിങ്ങൾ കാണുക. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. അക്ഷരങ്ങളാൽ എഴുതുന്നതെന്തും കാലത്തിൻ ചുമരിൽ പതിഞ്ഞിരിക്കും. അക്ഷരങ്ങളാൽ എഴുതുന്നതെന്തും കാലത്തിൻ ചുമരിൽ പതിഞ്ഞിരിക്കും. ആര് ഓർക്കുമെന്നോ ആര് കാണുമെന്നോ അറിയാതെ കാലത്തിൻ വർണ്ണാഭമായ കാഴ്ചകളിൽ ഈ അക്ഷരങ്ങളും തെളിമ പൂണ്ടു നിൽക്കും. ലബ്ധപ്രതിഷ്ഠ നേടാൻ ഈ കവിതാശകലങ്ങൾ കാലാനുവർത്തിയായി നിലകൊള്ളുമെന്ന്. ലബ്ധപ്രതിഷ്ഠ നേടിയ കവിതാശകലങ്ങൾ കാലാനുവർത്തിയായി നിലകൊള്ളുമെന്ന് ഞാൻ കരുതുന്നു എന്നതുകൊണ്ടാണ് എഴുത്തിൻ്റെ പാതയിൽ കാലവും ജീവിതവും മറന്ന് മനമുരുകിപ്പോകുന്നതും എങ്ങോട്ടെന്നറിയാതെ ഒഴുകി നീങ്ങുന്നതും
ചെന്നെത്തുന്ന ഇടമറിയാതെ കാലത്തിലൂടെ മുങ്ങിത്താഴ്ന്ന് വീണ്ടും പൊങ്ങി നിവർന്ന് ജ്വലിക്കും ഞാനെന്ന തോന്നലിൽ അക്ഷരങ്ങളെ അമ്മാനമാടുന്നു. ദുഃഖവും നിരാശതയും തെല്ലുമില്ല ഈ ജീവിതപാതയിൽ. ദുഃഖവും നിരാശതയും തെല്ലുമില്ല ഈ ജീവിതപാതയിൽ. ഒരു മുളം തണ്ടായി ഒരു ഈണമായി കാരുണ്യത്തിൻ സ്പർശമേറ്റ് കാലത്തിൻ്റെ വിദൂരതയിൽ കണ്ണും നട്ട് കടന്നു പോകും ഒരു നാൾ എന്നാകിലും വശ്യമീ ജീവിതയാത്രയിൽ കവിയെന്ന മേലാപ്പു ചാർത്തുന്നു. വശ്യമീ ജീവിതയാത്രയിൽ കവിയെന്ന മേലാപ്പു ചാർത്തുന്നു. കാലാനുവർത്തിയാം പ്രകൃതേശ്വരി എന്നിൽ കോരിച്ചൊരിയുന്നു. സ്വർണമുത്തുകൾ പോലെ മഴത്തുള്ളികളായി കുളിരേകി അനുഗ്രഹിക്കുന്നു. കാലം നിന്നെയോർക്കുമെന്ന കരുതലോടെ ഈ പ്രകൃതീശ്വരി. കാലം നിന്നെയോർക്കുമെന്ന കരുതലോടെ ഈ പ്രകൃതീശ്വരി. അക്ഷരങ്ങളാൽ എഴുതുന്നതെന്തും കാലത്തിൻ ചുമരിൽ പതിഞ്ഞിരിക്കും. ആരോർക്കുമെന്നോ ആര് കാണുമെന്നോ അറിയാതെ കാലത്തിൻ വർണ്ണാഭമായ കാഴ്ചകളിൽ ഈ അക്ഷരങ്ങളും തെളിമ പൂണ്ടു നിൽക്കും. ലബ്ധപ്രതിഷ്ഠ നേടാനി കവിതാശകലങ്ങൾ കാലാനുവർത്തിയായി നിലകൊള്ളുമെന്ന് ഞാൻ കരുതുന്നു. എന്നതുകൊണ്ടാണ് എഴുത്തിൻ്റെ പാതയിൽ കാലവും ജീവിതവും മറന്ന് മനമുരുകിപ്പോകുന്നതും എങ്ങോട്ടെന്നറിയാതെ ഒഴുകി നീങ്ങുന്നതും ചെന്നെത്തുന്ന ഇടമറിയാതെ കാലത്തിലൂടെ മുങ്ങിത്താഴ്ന്ന് വീണ്ടും പൊങ്ങി നിവർന്ന് ജ്വലിക്കും ഞാനെന്ന തോന്നലിൽ അക്ഷരങ്ങളെ അമ്മാനമാടുന്നു. ദുഃഖവും നിരാശതയും തെല്ലുമില്ല ഈ ജീവിതപാതയിൽ. ദുഃഖവും നിരാശതയും തെല്ലുമില്ല ഈ ജീവിതപാതയിൽ. ഒരു മുളം തണ്ടായി ഒരു ഈണമായി കാരുണ്യത്തിൻ സ്പർശമേറ്റ് കാലത്തിൻ്റെ വിദൂരതയിൽ കണ്ണും നട്ട് കടന്നു പോകും ഒരു നാൾ എന്നാകിലും വശ്യമീ ജീവിതയാത്രയിൽ കവിയെന്ന മേലാപ്പു ചാർത്തുന്നു. വശ്യമീ ജീവിതയാത്രയിൽ കവിയെന്ന മേലാപ്പു ചാർത്തുന്നു. കാലാനുവർത്തിയാം പ്രകൃതേശ്വരി എന്നിൽ കോരിച്ചൊരിയുന്നു. സ്വർണമുത്തുകൾ പോലെ മഴത്തുള്ളികളായി കുളിരേകി അനുഗ്രഹിക്കുന്നു. കാലം നിന്നെയോർക്കുമെന്ന കരുതലോടെ ഈ പ്രകൃതേശ്വരി. കാലം നിന്നെ ഓർക്കുമെന്ന കരുതലോടെ ഈ പ്രകൃതേശ്വരി. പ്രകൃതേശ്വരി.